ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഷോളി സബാൻ ക്രിയേഷൻസ്. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ചുമയ്ക്കും ജലദോഷത്തിന് പറ്റിയ ഹോം മെയ്ഡ് മെഡിസിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നന്നായി കഴുകി ഉണങ്ങിയെടുത്ത കുരുമുളക് ഈ കല്ലിലിട്ട് നന്നായി പൊടിച്ചെടുക്കാം. നമ്മൾ അന്നേരപ്പം ആവശ്യത്തിനുള്ള കുരുമുളക് അപ്പം തന്നെ പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന കുരുമുളക് പൊടി ഉപയോഗിക്കുന്നത് ശരിയല്ല. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഞാൻ ഇവിടെ എടുക്കുന്നുണ്ട്. അതും നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റ് കിട്ടുന്നത് ഉപയോഗിക്കാതെ മഞ്ഞൾ ഒറിജിനൽ പൊടിക്കുന്ന കടയിലെ അവിടുന്ന് വാങ്ങിയിട്ട് ഉപയോഗിക്കണം. ഇനി ഇതിലേക്ക് ചെറുതേൻ ഒഴിച്ചു കൊടുത്തിട്ട് കൈ നന്നായി കഴുകിയതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക, കുടിക്കുക. അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരു ടീസ്പൂൺ ഫുള്ള് തേനും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു കുരുമുളക് പൊടിയും ചാലിച്ച് കൊടുക്കാമെന്നിരിക്കും. 5 വയസ്സിന് മുതിർന്നവർക്കാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തേനും 3 നുള്ളു മഞ്ഞൾപ്പൊടിയും അത്രയും തന്നെ കുരുമുളക് പൊടിയും ചാലിച്ച് കഴിക്കാം. അഡൽട്ടിനാണെങ്കിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ ഫുള്ള് തേനും ചാലിച്ച് കഴിക്കാം. അത് രാവിലെയും വൈകിട്ടുമായിട്ട് കഴിക്കണം. രാവിലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ബ്രഷ് ചെയ്ത ഉടനെ ഇത് കുടിക്കണം. അതുപോലെ തന്നെ വൈകിട്ടാണെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം തേൻ കുടിക്കണം. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് 5 ദിവസം കഴിക്കണം. ചുമയുടെയും ജലദോഷത്തിൻ്റെയും തുടക്കത്തിൽ തന്നെ നമ്മൾ കഴിച്ചാലേ നമുക്കിതിന് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. ഇത് ചുമയൊക്കെ തുടങ്ങി 2-3 ദിവസം താമസിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി താമസം എടുക്കും. ഇതേസമയം തുടക്കത്തിൽ തന്നെ കഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് കുറവ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാമേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. താങ്ക് യു ഫോർ വാച്ചിങ്.